കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് അറിയില്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നന്നായിട്ട് എനിക്ക് ചികിത്സ തുടങ്ങിയതിന് ശേഷം തന്നെ ഭയങ്കര റിലീഫായി തോന്നിയിട്ടുണ്ടായിരുന്നു. പേഷ്യൻ്റ് നമ്മളെ 5ാമത്തെ വിസിറ്റാണ്. വരുന്ന സമയത്ത് നല്ല പെയിനായിരുന്നു ബാക്കിലും നെക്കിലും ഒക്കെ. അപ്പോൾ നമ്മൾ ഈ സെഷൻ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ചോദിക്കാം എന്താണ് പ്രസൻറ്റ് കണ്ടീഷൻ എന്നുള്ളത് കേട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? റിലാക്സ്. ഓക്കെ, റിലാക്സ്. Good. Come on. Come on. ഓക്കെ, കൈ പൊക്കി കോർത്ത് പിടിച്ച്. ഓക്കെ, തല താഴ്ത്തി. ഓക്കെ, ഓക്കെ, കൈ മുട്ട് താഴ്ത്തി. ലൂസ് ആവണം കേട്ടോ. കിടന്നു. റിലാക്സ് ആവും കേട്ടോ. ഓക്കെ, ഹോൾഡ് ചെയ്യും. ലൂസ്. ഓക്കെ, ശ്വാസം നീട്ടി വലിച്ചു വിട്ടെ. റിലാക്സ് ആവണേ. ഓക്കെ, വേറെ വെള്ളമുണ്ട്. ലൂസ് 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 ലൂസ്. ഓക്കെ അല്ലേ? കേട്ടോ. റിലാക്സ് ആയി കിടക്കാം കേട്ടോ. എവിടെയും കൊടുക്കുന്നൊന്നുമില്ലല്ലോ. ഓക്കെ, ലൂസ് ആവട്ടെ. ലൂസ് ലൂസ് ആവട്ടെ. ലൂസ് ആവട്ടെ. ബെൽ പിടിക്കണം. ബെൽ പിടിക്കണം. ലൂസ് ലൂസ്. ഞാൻ ഒരു 10 വർഷത്തോളമായിട്ട് വേദന സഹിക്കുന്നത്.
ഭയങ്കരമായിട്ട് പെയിനാണ്. പിന്നെ ഇരിക്കാൻ പറ്റില്ല, നല്ല നട്ടലിന് നല്ല തീരെ ഇരിക്കാൻ പറ്റില്ല. അപ്പം നീരിങ്ങനെ വരിക. അപ്പം ഞാനൊരു പിന്നെ ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഈ ഡോക്ടറെ മനസ്സിലാക്കുന്നത്. കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് അറിയില്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നന്നായിട്ട് എനിക്ക് ചികിത്സ തുടങ്ങിയതിന് ശേഷം തന്നെ ഭയങ്കര റിലീഫായി തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ 5-ാമത്തെ തവണയാണ് വരുന്നത്. പക്ഷേ എനിക്ക് നല്ല പെയിനും കാലപ്പഴക്കം ഉള്ളതുകൊണ്ട് കുറച്ച് കാലം വരേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് ജോലി ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ വണ്ടീൻ്റെ മുകളിലൊന്നും പോകുന്നതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. നീരിൻ്റെ പ്രശ്നങ്ങളും പിന്നെ കയ്യിൽ തരിപ്പൊക്കെ കുറേ മാറിയിട്ടുണ്ട്, നന്നായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ മരുന്ന് നന്നായിട്ട് കഴിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യും എന്തായാലും.